ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ് ഓഫ് ആർട്ടോൺ. അപ്പോൾ നമ്മുടെ കാല് ഫ്രാക്ചർ ആയ സമയത്താണ് നമ്മൾ RDX അകത്ത് കയറ്റി വെച്ചത്. ശേഷം ഇതുവരെ നമ്മൾ പുറത്തിറക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി നമ്മൾ പുറത്തിറക്കാൻ പോവുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് ഇൻ 7 seconds. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് നമ്മുടെ വണ്ടി ഇറക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പൊടിയും ചെലന്തിയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. വണ്ടി ജസ്റ്റ് ഒന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയിട്ടൊന്നുമില്ല, ജസ്റ്റ് തുണി വെച്ചൊന്ന് തുടച്ചെടുത്തതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. എങ്കിലും ചെറിയ രീതിയിൽ അഴുക്കൊക്കെ ഒരുപാടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഫ്യൂൽ ഇല്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഫ്യൂൽ എടുക്കണം. ഫ്യൂൽ എടുത്ത ശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫ്യൂൽ എടുക്കാം. ഫ്യൂൽ തൽക്കാലം നമ്മുടെ ചേതക്കിൽ നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അറിയാമല്ലോ, ജസ്റ്റ് ഒന്ന് ഒരു ഓസ് ഇട്ട് പൈപ്പിൽ ആ കുപ്പിയിലൊന്ന് പ്രഷർ ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് സിമ്പിളായിട്ട് ഫ്യൂൽ എടുക്കാൻ പറ്റും. വരുന്നുണ്ട്. സിമ്പിൾ സയൻസ്. അഷ്കറേ ആ ട്യൂബേ കുറച്ചുകൂടി ഒന്ന് താത്തി കൊടുത്തേക്ക്. താത്തി ടാങ്കിനുള്ളിലൂടെ ഇട്ട് വെച്ചോ. അത് തന്നെ അപ്പോൾ ഈ ടെക്നിക്ക് യൂസ് ചെയ്ത് നമുക്ക് ഇതേപോലത്തെ സ്കൂട്ടർ, ആക്റ്റീവ അതുപോലത്തെ വണ്ടികളിൽ നിന്നൊക്കെ നമുക്ക് പെട്രോൾ എടുക്കാൻ പറ്റും. അല്ല, മറ്റേതിനകത്ത് പിന്നെ ഇതുണ്ടല്ലോ, താഴെ നോബുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ഒരു കുപ്പി ഫുള്ളായിട്ട് നമുക്ക് പെട്രോൾ നമ്മുടെ ചേതക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് നമ്മുടെ RDXലേക്ക് ഒഴിക്കാം. മതിയടേ, അതങ്ങ് അടച്ചു പോയി. അതെന്തോ നീ കുടിച്ചാ? മതി, ഇത് വേണ്ട, ഇത് വാപ്പറേറ്റ് ആയി പോകും. അതെടുത്ത് ഒഴിക്ക്. കളയോ? ഒഴിക്കുന്ന എന്നെ കൊണ്ടാണ് ഫണലുണ്ടായിരുന്നു അടിക്കുന്ന പോലത്തെ. അപ്പോൾ നമ്മളൊരു ഫണൽ എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് തന്നെ അതിലോട്ട് ഒഴിക്കാം. ഓക്കെ, എന്നിട്ടും കളയുന്നുണ്ട്. കുറച്ച് കുഴപ്പമില്ല, എന്തായാലും ചെയ്യാനൊക്കത്തില്ല. ഓക്കെ, അങ്ങനെ നമ്മളൊരു 7 മാസത്തോളമായി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ നമ്മൾ 7 മാസത്തിന് ശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റാർട്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇഗ്നീഷൻ കീ ഒന്നുമില്ല, ജസ്റ്റ് ഒരു സ്വിച്ച് വെച്ചുകൊണ്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ഒന്ന് ഓണാക്കി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ജസ്റ്റ് ചോക്കൊന്ന് വിളിച്ചാണ്. ഒരു മിനിറ്റ് ഫ്യൂല് ഓണാക്കാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയൊരു പണി ഇട്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഈ ഒരു ഫ്യൂൽ ട്യൂബ് കുറേ നാൾ ഇരുന്ന് വെടിച്ച് കീറിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ട്യൂബ് ഒന്ന് മാറ്റി കളയേണ്ടതുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ടതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കാരണം പെട്രോൾ അവിടെ നിന്ന് ലീക്ക് ആവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അത്യാവശ്യം നമുക്ക് പെട്രോൾ ട്യൂബൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഒരു മൈലേജ് ചെക്ക് ചെയ്യുന്ന ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ട്യൂബ് നമുക്ക് ഇതിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ടൈറ്റായി. കുറച്ചുകൂടി കയറ്റി മുറിച്ചോ. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നം, കൂടിപ്പോയാൽ കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓ
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല രീതിയിലുള്ള ഓവർഫ്ലോ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, താഴെയെല്ലാം പെട്രോൾ ഒരുപാട് വേസ്റ്റായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കി ഇടണം. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം നമുക്ക് നമ്മുടെ ഫ്രണ്ട് വേറൊരു കാർബറേറ്റർ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാർബറേറ്റർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് തന്ന ഒരു കാർബറേറ്ററാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വണ്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. സ്വിച്ച് ഓൺ ആണ്, കുഴപ്പമില്ല, ഓണാണ്. അന്ന് താഴെ വീണത് ചോക്ക് പിടിച്ചടിച്ചോ, ചോക്ക് പിടിച്ചോ പതുക്കെ. ഓക്കെ, അങ്ങനെ നമ്മുടെ വണ്ടി ഓൾ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെയും വണ്ടി റോഡിലൊന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ ലോക്കലായിട്ടുള്ള അപ്പുറത്തെ റോഡിലേക്കൊന്ന് വണ്ടി ജസ്റ്റ് ഒന്ന് ഇറക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്രോജക്റ്റ് RDXൻ്റെ അപ്ഡേറ്റുകൾ. ഇനി നമുക്ക് ഉള്ളൊരു വർക്ക് എന്ന് പറയുന്നത് മേജർ വർക്കായിട്ട് നമുക്കിനി ചെയ്യാനുള്ളത് സ്റ്റിക്കർ വർക്കാണ്. സ്റ്റിക്കർ വർക്ക് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി വേണം സ്റ്റിക്കർ വർക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ എഞ്ചിനകത്ത് കുറച്ച് പവറിൻ്റെ അതായത് പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ RDX വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഒപ്പം തന്നെ നമുക്കൊരു ചേമ്പർ കൂടി ആഡ് ചെയ്യാനുണ്ട്. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ RDXൻ്റെ ചെറിയൊരു അപ്ഡേറ്റ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ദെൻ ഷോ സം സൂപ്പർ സപ്പോർട്ട് ഇൻ ദ ഹോം ഓഫ് ലൈക്സ്, കമൻറ്റ്സ് ആൻഡ് സബ്സ്ക്രൈബ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.